ചുമ ഒരു അസുഖമല്ല, ചുമ അസുഖത്തിന്റെ ഒരു ലക്ഷണമാണ്. കൊറോണ ഇൻഫെക്ഷൻ വന്ന് വരുമ്പോഴൊന്നും ഒരാളിന് സ്റ്റീം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കൊറോണ ഒന്നും പോകാനൊന്നും പോകുന്നില്ല. നേരത്തെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർ, ഇപ്പോൾ ഈ ആസ്മ അതുപോലത്തെ ഇതൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇങ്ങനെ ഈ പുകയുടെ എക്സ്പോഷർ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ ഇൻഹേലറൊക്കെ വെച്ച് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ പ്രോബ്ലം വരുമ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ള മെഡിക്കേഷൻ കഴിക്കേണ്ടി വരും. രണ്ടാമത് ഈ COPD എന്നൊക്കെ പറയുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പുകവലി കാരണം വരുന്ന അസുഖങ്ങളുണ്ട്. അപ്പോൾ ആ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ പുക ഇതൊക്കെ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് പിന്നെയും കൂടും. അവരുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോഴത് ലോങ് ടേം ആയിട്ട് ദോഷം ചെയ്യും. എല്ലാ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള പുക ഇതുപോലത്തെ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൂടാനേ സാധ്യതയുള്ളൂ. അസുഖമൊന്നും ഇല്ലാത്തവർക്ക് പോലും ഇപ്പോഴും ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴതിനു വേണ്ടി എക്സ്ട്രാ മരുന്നും ഇതൊക്കെ കഴിക്കേണ്ടി വരും. ദോഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടൻസ് ഉണ്ട്. അപ്പോൾ സൾഫർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതും നൈട്രജനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ്സിൻ്റെ ഫ്യൂംസ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഈ കാറ്, ബസ്, ഓട്ടോമൊബൈൽ ഇതിൽ നിന്ന് വരുന്ന പൊല്യൂട്ടൻസും ഏകദേശം സിമിലറാണ്. അപ്പോൾ അതെല്ലാം ലങ്സിനെ ബാധിക്കും. LPG ഗ്യാസ് ലീക്ക് ആവുന്നതുകൊണ്ട് മാത്രം അൺകോൺഷ്യസ് ഒന്നും ആവത്തില്ല, അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ ഈ അൺകോൺഷ്യസ് ആവുന്ന യൂഷ്വലി കാർബൺ മോണോക്സൈഡ് എക്സ്പോഷറൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഈ ഇതുപോലെ ഇങ്ങനെ പുകയുണ്ട്, വീടെല്ലാം കംപ്ലീറ്റ്ലി ക്ലോസ്ഡാണ്, അപ്പോൾ എയർ എക്സ്ചേഞ്ച് ഒന്നും നടക്കുന്നില്ല. അതിനകത്ത് ഈ കാർബൺ മോണോക്സൈഡ് അക്യൂമുലേറ്റ് ചെയ്തിട്ടാണ് ഈ അൺകോൺഷ്യസ് ആവുന്നതും അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ LPGയുടെ എക്സ്പോഷർ കൊണ്ട് മാത്രം അങ്ങനെ അൺകോൺഷ്യസ് ഒന്നും ആവത്തില്ല. LPG മെയിൻലി ആ റിസ്ക് ഓഫ് എക്സ്പ്ലോഷനാണ്, അതാണ് അത് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഇല്ല, അങ്ങനെ നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോഴത് എത്രത്തോളം കൊറോണ ലങ്സിനെ ബാധിച്ചിട്ടുണ്ട്, ഏത് രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത് അതനുസരിച്ചിരിക്കും. ഇപ്പോൾ കൊറോണ ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. ഇപ്പോൾ ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടിയിലുള്ള അലർജിയും ആസ്മയും അതൊക്കെ മാസ്ക്ഡ് ആയിട്ടിരിക്കുന്നതൊക്കെ വെളിയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് നോർമലി അലർജി, ആസ്മ ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇൻഹേലേഴ്സ് ഒക്കെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. അല്ലാതെ ലങ്സിന് പെർമനൻ്റ് ആയിട്ടുള്ള കേടുണ്ട്, ഫൈബ്രോസിസ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഫൈബ്രോസിസ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് ലോങ് ടേം ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്. കുറേ കാലം അതിൻ്റെ എഫക്ട്സ് കാണും. ചില ആൾക്കാർക്ക് അത് പതുക്കെ അത് ഇമ്പ്രൂവ് ചെയ്ത് വരാറുണ്ട്. പക്ഷേ പെർമനൻ്റ് ആയിട്ട് പ്രോബ്ലം വരുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോഴത് തുടക്കത്തിൽ ഏത് രീതിയിലാണ് അത് ബാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ തുടക്കത്തിൽ പ്രത്യേകിച്ചും ഈ രണ്ടാമത്തെ വേവിൽ വന്ന കോവിഡ് വളരെ സിവിയർ ആയിട്ടുള്ള കോവിഡ് ഒക്കെ. അപ്പോൾ ആ സമയത്താണ് ഇത്തരത്തിലുള്ള ലങ്സിന് പെർമനൻ്റ് ആയിട്ടുള്ള കേട് വരുന്ന രീതിയിലുള്ള ഫൈബ്രോസിസ് ഒക്കെ കണ്ടിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന കോവിഡിനൊന്നും ഇത്തരത്തിലുള്ള സിവിയർ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ഒന്നും ഇപ്പോൾ കാണുന്നത്. ആവി പിടിക്കുന്ന പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന സാധാരണ സ്റ്റീം ഇൻഹലേഷൻ. ഇപ്പോൾ സ്റ്റീം ഇൻഹലേഷൻ കൊണ്ട് പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ഗുണമൊന്നുമില്ല. കൊറോണ ഇൻഫെക്ഷൻ വന്ന് വരുമ്പോഴൊന്നും ഒരാളിന് സ്റ്റീം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കൊറോണ ഒന്നും പോകാനൊന്നും പോകുന്നില്ല. പിന്നെ നെബുലൈസറിൻ്റെ യൂസ് വരുന്നത് ശ്വാസതടസ്സം അങ്ങനെ എന്തെങ്കിലും വരണമെങ്കിലാണ്. അപ്പോൾ നെബുലൈസർ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും ലങ്സിനുണ്ടാവില്ല. ചുമ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ എല്ലാത്തിലും ചുമ അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വരാം. ചുമ ഒരു അസുഖമല്ല, ചുമ അസുഖത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ചുമ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് കാരണം കൊണ്ടാണ് ചുമ വരുന്നത് അത് കണ്ടുപിടിച്ച് അതിനെ സ്പെസിഫിക്കലി ട്രീറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ENT പ്രോബ്ലം ഉണ്ട്, നമ്മുടെ മൂക്കിൻ്റെ പ്രശ്നമുണ്ട്, ചെവിയിൽ പ്രോബ്ലമുണ്ട്, തൊണ്ടയിലുണ്ട്, അങ്ങനെയാണെങ്കിലും ചുമ വരാം. സൈനസൈറ്റിസ് ഉണ്ടെങ്കിൽ ചുമ വരാം. ലങ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചുമ വരാം. ലങ്സിൽ തന്നെ ആസ്മയുണ്ട്, COPD, ഇപ്പോൾ TB കാരണവും ചുമയുണ്ടാവും. അപ്പോഴത് ഏത് കാരണം കൊണ്ടാണ് ചുമ വരുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്താലേ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചുമ ലൈറ്റായിട്ട് എടുക്കാൻ പാടില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നാഷണൽ TB ഗൈഡ് ലൈൻസിൽ തന്നെ ഉണ്ട്, ഒരാൾക്ക് 3 ആഴ്ചയിൽ കൂടുതൽ ചുമയൊക്കെ മാറാതെ നിൽക്കുകയാണെങ്കിൽ ഉടനെ പോയി TB ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ TB പോലെ തന്നെ വേറെയും ഒരുപാട് അസുഖങ്ങൾക്ക് ചുമയാണ് മെയിനായിട്ടുള്ള ലക്ഷണമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ചുമ ഒരിക്കലും ലൈറ്റായിട്ട് എടുക്കരുത്. ചുമയുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഒരു ചെസ്റ്റ് സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചിട്ട് വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കഫ് സിറപ്പിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ചുമ ഏത് കാരണം കൊണ്ടാണ് വരണമെന്നുണ്ടെങ്കിലും കഫ് സിറപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ചുമ മാറി നിൽക്കും. ഇപ്പോൾ നമുക്ക് TBയുടെ ചുമയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു ആശ്വാസം കഫ് സിറപ്പ് കൊണ്ട് കിട്ടും. ആൾക്കാർ വിചാരിക്കും ആ പ്രശ്നം പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ആ ചുമയ്ക്ക് താൽക്കാലികമായിട്ടുള്ള മരുന്ന് എടുത്തിട്ട് ആ കാരണം കണ്ടുപിടിക്കാനായിട്ട് പോകാറില്ല. അങ്ങനെ വരുമ്പോഴാ ഉള്ളിലുള്ള ആ പ്രശ്നം അത് ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ അത് വലുതായി വന്ന് അത് ബാധിച്ചിട്ട് പ്രോബ്ലംസ് വരാം.
അപ്പോൾ താൽക്കാലികമായിട്ടുള്ള ആശ്വാസം അല്ല നോക്കേണ്ടത്. അപ്പോൾ ഈ കഫ് സിറപ്പ് വെച്ച് കിട്ടുന്നത് അതുപോലെയാണ്. ഇപ്പോൾ നമുക്ക് തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാരസെറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയും. അപ്പോൾ ചിലപ്പോൾ ഒരു ബ്രെയിൻ ട്യൂമർ ആയിരിക്കാം ആ തലവേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാരസെറ്റമോൾ കഴിച്ച് താൽക്കാലികമായിട്ട് തലവേദന മാറിയെന്ന് പറഞ്ഞുകൊണ്ട് ആ ട്യൂമർ പോകുന്നില്ലല്ലോ, ട്യൂമർ അകത്ത് തന്നെ ഇരിക്കുകയല്ലേ. അതുപോലെ തന്നെയാണ് ലങ്സിൻ്റെ പ്രോബ്ലത്തിനും ഈ കോഫ് സിറപ്പ് യൂസ് ചെയ്യുമ്പോൾ ചുമ അപ്പോഴും നിൽക്കുമെങ്കിലും അകത്തുള്ള ആ പ്രശ്നം അവിടെ തന്നെ കാണും. അപ്പോഴത് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കഫ് സിറപ്പിന് ഒരു ചെറിയൊരു സെഡേറ്റിംഗ് കമ്പോണൻറ്റ് ചില കഫ് സിറപ്പിനുണ്ട്. കഫ് സിറപ്പ് തന്നെ പലതരമുണ്ട്, എല്ലാ കഫ് സിറപ്പും ഒരുപോലെയല്ല. ഇപ്പോൾ കഫം വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഉള്ള സിറപ്പുണ്ട്. ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ചുമയ്ക്ക് അത് പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള രീതിയിലുള്ള സിറപ്പുണ്ട്. അപ്പോൾ ഈ ഡ്രൈ ചുമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പല കഫ് സിറപ്പുകളിലും അത് യൂസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു ചെറിയൊരു സെഡേറ്റിംഗ് എലിമെൻറ്റ്, നമുക്കൊരു ഉറക്കക്ഷീണമൊക്കെ വരുന്ന ഒരു രീതിയിലുള്ള ഒരു കമ്പോണൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ റിഫ്ലെക്സസിനെ ബാധിക്കും. അങ്ങനെയൊക്കെ അത്രയൊക്കെ തന്നെയാണ്. അല്ലാതെ ഈ വെളിയിൽ ഇപ്പോഴും ആഫ്രിക്കയിൽ ചില സ്ഥലങ്ങളിൽ കോഫ് സിറപ്പ് യൂസ് ചെയ്ത് കുട്ടികൾക്ക് കിഡ്നി ഫെയിലിയർ വന്നു എന്നൊക്കെ പറയുന്നത് അത് ചില പ്രത്യേക തരത്തിലുള്ള ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയ ചില പ്രത്യേക കമ്പനികളിൽ ഉണ്ടാക്കിയ മരുന്നിൽ ചേർക്കാൻ പാടില്ലാത്ത കമ്പോണൻസ് ചേർത്തത് കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നമാണ്. അതൊന്നും യൂണിഫോം ആയിട്ട് എല്ലാ കോഫ് സിറപ്പുകളിലും ആ കമ്പോണൻ്റ് ഒന്നും ഇല്ല. അതൊക്കെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കേസസ് ആണ്. ചില സ്ഥലങ്ങളിൽ ഇതുപോലെ ചേർക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ ചേർത്തത് കൊണ്ട് വന്ന പ്രശ്നം. നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആഹാരം പോകുന്ന ട്യൂബ്, അതുപോലെ തന്നെ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം പോകുന്ന ട്യൂബ്, രണ്ട് ട്യൂബുകളും വളരെ വളരെ അടുത്ത് ചേർന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കുമ്പോൾ അപ്പോൾ ഈ കഴിക്കുന്ന സമയത്ത് മറ്റേ ഈ ശ്വാസം അകത്തോട്ട് പോകുന്നതിനകത്ത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ചെറിയൊരു ബാരിയർ പോലെ വന്നിട്ട് കഴിക്കുന്ന സാധനം അത് പോകേണ്ട സ്ഥലത്തേ പോവുള്ളൂ, അല്ല ലങ്സിലോട്ട് പോകില്ല. അപ്പോൾ ചിലപ്പോഴെന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് കഴിക്കുകയാണ്. അപ്പോഴൊരു വലിയ ഇതായിട്ടുള്ള കുറച്ച് സൈസൊക്കെ ഉള്ളൊരു സംഭവം അകത്തോട്ട് പോയിട്ട് അപ്പോൾ അത് ബൈ ചാൻസ് നമ്മുടെ ഈ ശ്വാസം പോകുന്ന ആ ട്യൂബ് അവിടെ കയറി ബ്ലോക്ക് ആവുകയാണ്. അപ്പോൾ അവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ അകത്തോട്ട് പോകില്ല. അപ്പോൾ പെട്ടെന്നൊരു എമർജൻസി സംഭവിക്കാം. അപ്പോൾ ഈ ഒരു മെക്കാനിസം ഉണ്ട്, ഈ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഉണ്ട്. ശ്വാസം എടുക്കേണ്ട ട്യൂബിലോട്ട് ഫുഡ് പോകാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഉണ്ട്. ആ പ്രൊട്ടക്റ്റീവ് മെക്കാനിസം എല്ലാ ആൾക്കാർക്കും ഒരേ രീതിയിലല്ല. ചില ആൾക്കാർക്ക് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരുണ്ട്, അവർക്കാണ് ഇതുപോലെ ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതൽ. കാര്യം അങ്ങനെ വരുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അത് വേറൊരു മെക്കാനിസം അല്ലേ, അപ്പോൾ കുറച്ച് ഫോക്കസ് അതിലോട്ട് പോകും. അപ്പോൾ മറ്റേ സംഭവം ഇൻവോളണ്ടറിലി ആണ് നടക്കുന്നതെങ്കിലും നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ആ പെർഫെക്ഷൻ അതിന് കിട്ടില്ല. അപ്പോഴും ഇതുപോലെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു മെന്യൂവർ ഉണ്ട്, ഒരു ഹെയിംലിച്ച് മെന്യൂവർ എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനത്തെ ഒരു ചോക്കിംഗ് വന്നു കഴിഞ്ഞാൽ ആ ഫുഡ് അതിനെ ഡിസ്ലോഡ് ചെയ്ത് നമ്മുടെ ശ്വാസം പോകുന്ന ട്രാക്കിൽ നിന്ന് അതിനെ മാറ്റി ഡിസ്ലോഡ് ചെയ്യാനായിട്ട് പുറകിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇവിടെ അബ്ഡോമനിൽ കംപ്രസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മെന്യൂവറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് കാർഡിയക് അറസ്റ്റ് വന്ന ഒരാൾ വീഴുമ്പോൾ ചെയ്യാനുള്ള കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ CPR മെത്തേഡ്സ് അത് അറിഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് ഇതും അറിയേണ്ട കാര്യം തന്നെയാണ്. ഈ മൗത്ത് ബ്രീത്തിങ്, അതായത് വായിൽ കൂടെ ശ്വാസം എടുക്കുന്നതെന്ന് പറയുന്നത് യൂഷ്വലി നമ്മുടെ നേസൽ ബ്ലോക്ക്, മൂക്കിനകത്ത് ബ്ലോക്ക് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം അലർജി ഉള്ള ആൾക്കാർക്ക് മൂക്കിനകത്ത് ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഏതെങ്കിലും വഴിയകത്ത് പോയാലല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ മൂക്കടഞ്ഞിരുന്നു കഴിഞ്ഞാൽ വായിൽ കൂടെ പോയാലേ പറ്റുള്ളൂ. വായിൽ കൂടെ എയർ പോകാതിരുന്നു കഴിഞ്ഞാൽ അതോടെ കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ മൗത്ത് ബ്രീത്തിങ് വരുന്നത്. പക്ഷേ മൗത്ത് ബ്രീത്തിങ് വരുമ്പോൾ മൗത്തിൽ കൂടെ പോകുന്ന എയർ കുറച്ചുകൂടി ഡ്രൈ എയറാണ്. മൂക്കിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹ്യൂമിഡിഫിക്കേഷൻ നടക്കും, എയറിൽ കുറച്ച് ഹ്യൂമിഡിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോഴങ്ങനെ വരുമ്പോൾ നമ്മളെ തൊണ്ടയൊന്നും ഡ്രൈ ആവത്തില്ല, കുറേ കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ വായിൽ കൂടെ കൂടുതൽ ബ്രീത്ത് ചെയ്യുമ്പോൾ ഡ്രൈ എയർ ആണ്. അപ്പോൾ ഈ ഡ്രൈ എയർ തൊണ്ടയിൽ കൂടെ പോകുന്നത് അതേ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. അത് നല്ല കാര്യമല്ല. ഈ അലർജിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് മൂക്കിൽ ഇതുപോലത്തെ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ENT സർജൻ ആരെങ്കിലും കാണിച്ചിട്ട് അതിനുള്ള മരുന്നെടുത്ത് സെറ്റിൽ ചെയ്യണം. അല്ല മൗത്ത് ബ്രീത്തിങ് ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പാടില്ല. ഒരു അസുഖം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം ശരിയാവാൻ പോകുന്നില്ല. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ പറ്റുള്ളൂ. ബ്രീത്തിങ് എക്സസൈസ് കൂടുതലും ബാക്കി ഒരു എയ്ഡ് പോലെയാണ്. കുറച്ച് സൈക്കോളജിക്കൽ ബെനിഫിറ്റ് ഉണ്ട്. അല്ലാതെ ലങ്സിൻ്റെ കപ്പാസിറ്റിയിലൊന്നും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാകുമ്പോൾ ചില പ്രത്യേക അസുഖങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബ്രോങ്കിക്ടേസിസ് എന്നൊക്കെ പറയുന്ന അസുഖമുണ്ട്. ഇപ്പോൾ ലങ്സിനകത്ത് ഇങ്ങനെ കഫമൊക്കെ കെട്ടാനുള്ള സാധ്യതയുള്ള, അപ്പോൾ ആ ടൈപ്പ് അസുഖങ്ങൾക്ക് ആ കഫം കെട്ടാതിരിക്കാൻ, കഫം വെളിയിലോട്ടൊക്കെ തള്ളിക്കളയാനായിട്ട് ഇതുപോലത്തെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ സഹായമാവും. അതുപോലെ ഈ പുകവലി കാരണം വരുന്ന COPD എന്ന് പറയുന്ന അസുഖമുണ്ട്. അപ്പോഴവർക്ക് നമ്മൾ ഇൻഹേലേഴ്സ് എല്ലാം കൊടുക്കും. അപ്പോൾ ഇൻഹേലേഴ്സ് എല്ലാം എടുത്തിട്ട് പിന്നെയും അവർക്ക് കിതപ്പ് നിൽക്കുന്നു.
അങ്ങനെയുള്ളവർക്ക് ഈ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ ശ്വാസം മുട്ടൽ എന്നുള്ള ആ ഫീലിങ്ങിനൊക്കെ കുറച്ചൊരു കുറവ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് കുറച്ചുകൂടി ഒരു ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനത്തെ പേഷ്യൻസിനൊക്കെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്, അത് സഹായിക്കും. പക്ഷേ അത് മാത്രമായിട്ട് കാര്യം നടക്കില്ല. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള എക്സസൈസ് ഉണ്ട്. അത് അറിയാമെന്നുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് ആരുടെങ്കിലും ചോദിച്ചിട്ടേ അത് ചെയ്യാവൂ. അല്ല ഈ റാൻഡമായിട്ട് യൂട്യൂബിൽ വരുന്ന അത് നല്ലതാണ് ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ശ്വാസം മുട്ടൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾക്ക് റെസ്റ്റ് എടുക്കുമ്പോൾ ആ ഒരു പ്രയാസം, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, എക്സേർട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രയാസം, എല്ലാത്തിനെയും ശ്വാസം മുട്ടൽ എന്ന് പറയാം. പക്ഷേ കിതപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു എക്സേർട്ട് ചെയ്യുന്ന സമയം, ആക്റ്റീവായിട്ടൊരു കാര്യം ചെയ്യുന്നു, ഇപ്പോൾ നടക്കുന്നു, ഫാസ്റ്റായിട്ട് നടക്കുന്നു, ആ സമയത്ത് വരുന്ന ശ്വാസം മുട്ടലിന് പറയുന്നതാണ് കിതപ്പെന്ന്. മറ്റേത് നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴുള്ളതിനും നമുക്ക് ശ്വാസം മുട്ടൽ എന്ന് പറയാം, ഈ കിതപ്പിനെയും നമുക്ക് ശ്വാസം മുട്ടൽ എന്ന് പറയാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ന്യൂമോണിയയ്ക്ക് സാധാരണ വരുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പനി ഉണ്ടാവാം, ശ്വാസം മുട്ടൽ വരാം, പിന്നെ ചുമയും മഞ്ഞ കളറിലുള്ള കവവും അതൊക്കെ ഉണ്ടാവാം, നെഞ്ചുവേദന ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ന്യൂമോണിയ നമ്മൾ സസ്പെക്റ്റ് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഈ ലക്ഷണങ്ങളുള്ള എല്ലാ ആൾക്കാർക്കും ന്യൂമോണിയ ആണെന്നല്ല, പക്ഷേ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ന്യൂമോണിയയിൽ കാണുന്ന കാര്യങ്ങൾ. ഇപ്പോൾ പനിയൊക്കെ സാധാരണ ഹൈ ഗ്രേഡ് ഇതായിരിക്കും, നല്ല പനി അതുപോലത്തെ കാണും. അത് ഏത് ഓർഗാനിസമാണ് ന്യൂമോണിയ ഉണ്ടാക്കുന്നത് അതനുസരിച്ചിരിക്കും. ബാക്ടീരിയലാണോ വൈറലാണോ, ഇപ്പോൾ ഓരോന്നിൻ്റെ ആ പ്രസൻറ്റേഷൻ ഓരോ രീതിയിലാണ്. ഇപ്പോൾ വൈറൽ ന്യൂമോണിയ, ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ കോവിഡിൻ്റെ ന്യൂമോണിയ ഉണ്ടായിരുന്നു, അതൊരു വൈറൽ ന്യൂമോണിയ. അപ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷനും ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ന്യൂമോണിയയുടേതും തമ്മിൽ വ്യത്യാസമുണ്ടാകും. ഓരോന്ന് ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് ഓരോ രീതിയിലാണ്. ഇപ്പോൾ ബാക്ടീരിയൽ ന്യൂമോണിയ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നേരത്തെ ആൻറ്റിബയോട്ടിക് തുടങ്ങുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും അതിൻ്റെ ഔട്ട്കം. എത്ര ഫാസ്റ്റായിട്ടാണ് അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയിട്ട് നമുക്ക് ഇഞ്ചക്ഷനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ആൻറ്റിബയോട്ടിക് തുടങ്ങുന്നു, അതനുസരിച്ചാണ് കോംപ്ലിക്കേഷൻസ് വരുമോ ഇല്ലയോ, ബാക്കി ഓർഗൻസിനെ ബാധിക്കുകയോ ഇല്ലയോ, ആ കാര്യങ്ങളെല്ലാം അറിയാൻ പോകും. ഇപ്പോഴ് ഒരു ന്യൂമോണിയ പ്രോഗ്രസ് ചെയ്യുന്നു, പ്രോപ്പറായിട്ടുള്ള മരുന്ന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാം. കോംപ്ലിക്കേഷൻസ് ആ സ്ഥലത്തുള്ള ലോക്കൽ കോംപ്ലിക്കേഷൻസ് ആവാം, ശരീരം മൊത്തം ബാധിക്കുന്ന രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ആവാം. ലോക്കൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളം കെട്ടാം. ഈ ന്യൂമോണിയയുടെ അടുത്ത് ഉള്ള സ്ഥലത്ത് അതിൻ്റെ വെളിയിൽ ലങ്സിൻ്റെ സൈഡിൽ വെള്ളം കെട്ടാം, അവിടെ പഴുപ്പാവാം. അതുപോലെ തന്നെ ബാക്കി അൺകൺട്രോൾഡ് ആയിട്ട് ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ ആ അണുക്കൾ രക്തം വഴി ശരീരം മൊത്തം ആയിട്ട് ബാക്കി ഓർഗൻസിനെയൊക്കെ ബാധിക്കും. മേജർ ഓർഗൻസ്, കിഡ്നി, ലിവറൊക്കെ ഫെയിലിയർ വരാം. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഏർലി ട്രീറ്റ്മെൻറ്റാണ് അതിൻ്റെ ഔട്ട്കം ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. അതെ, പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യാൻ നമ്മൾ വളരെ ഏർലി തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത്ര ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മെജോറിറ്റി ഓഫ് ടൈംസ് പൂർണ്ണമായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് ശേഷമായിട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള നല്ല മരുന്നുകൾ കൊടുത്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റെസ്പോൺസ് ഒന്നും പലപ്പോഴും കിട്ടത്തില്ല. അപ്പോൾ ഇത് ലങ്സിൻ്റെ കപ്പാസിറ്റി അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെസ്റ്റാണ്. സ്പൈറോമെട്രി എന്നാണ് പറയുന്നത്. പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ലങ്സിൻ്റെ കപ്പാസിറ്റി നോക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളുടെ മെയിൻ ഭാഗമാണിത്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളിന് ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്, ശ്വാസകോശത്തിനകത്ത് ഏത് രീതിയിലത്തെ പ്രശ്നമാണുള്ളത്, ശ്വാസക്കുഴലിനൊക്കെ തടസ്സമുണ്ടോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ആസ്മയുണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടിയാണ് ടെസ്റ്റ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ പേഷ്യൻ്റെ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് എൻ്റർ ചെയ്തിട്ട് ആളിനെ കൊണ്ട് ഈ പ്രൊസീജിയർ ചെയ്യിക്കും. പ്രൊസീജിയർ കാണാം. അപ്പോൾ ഇതാണ് ലങ് ഫങ്ഷൻ ടെസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഇതിനകത്തൊരു ഗ്രാഫുണ്ട്. അപ്പോൾ ലങ്സിൻ്റെ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള ഈ ഡേറ്റ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് കാണുന്നുണ്ട് പുള്ളിയുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി 75% ഉണ്ട് എന്നാണ്. അപ്പോൾ നോർമലല്ല, നോർമലിനേക്കാളും കുറച്ച് കുറവ് തന്നെയാണ് എന്നുള്ളത്. അപ്പം പുള്ളിക്ക് ആസ്മയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കാര്യമാണ്, ആ ഒരു പോസിബിലിറ്റിയാണ് വരുന്നത്. അപ്പോഴങ്ങനെ വരുമ്പോൾ ആസ്മയുണ്ടോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് മരുന്ന് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകൂടെ ഈ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ മരുന്ന് കൊടുത്തിട്ട് ഇതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ടെങ്കിൽ ആസ്മയുണ്ടെന്നൊക്കെ നമുക്ക്